വിൻ്ററിൻ്റെ സമയത്ത് നമുക്ക് ജോലിക്ക് പോകുമ്പോൾ എത്രമാത്രം നമ്മൾ കഷ്ടപ്പെടുന്നു എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഇപ്പോൾ സ്നോ സ്റ്റോമൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ മഞ്ഞിങ്ങനെ നിറഞ്ഞു കിടക്കുമായിരിക്കും. അപ്പോൾ കാറിലാണെങ്കിലും നമ്മൾ ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. സോ അതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. എത്രമാത്രം ബുദ്ധിമുട്ടാണ് ഇവിടെ കാനഡയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഉള്ളത് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം എങ്ങനെയാണ് നമ്മൾ വിൻ്ററിൽ നമ്മൾ എത്രമാത്രം പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ നമുക്കിത് ഈ വീഡിയോയിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. സോ ഇപ്പം ഞങ്ങൾ മോർണിംഗ് ജോലിക്ക് പോകുന്ന ടൈമിൽ നമ്മൾ കുറച്ച് നേരത്തെ ഈ വിൻ്റർ ടൈമിൽ എസ്പെഷ്യലി സ്റ്റോമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം ജോലിക്ക് പോവുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ കാറൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് നമുക്ക് അത് കളയാനുള്ള ബ്രഷൊക്കെ നമുക്ക് കിട്ടും, ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് വേണം നമുക്ക് യാത്ര ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ റോഡിലൊക്കെ സ്നോ ഇവരുടെ മെഷീനൊക്കെ വെച്ച് മാറ്റും. അപ്പോൾ നമുക്ക് റോഡ് സൈഡിലൊക്കെ ക്ലീൻ ആവും. അപ്പോൾ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ നമ്മളുടെ കാറിൽ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഇപ്പോൾ കാണാം, സപ്പോർട്ട് ചെയ്യാം. ആൾക്കാർക്ക് നടന്ന് തന്നെ പോകണമല്ലോ. അപ്പോൾ നടന്നു പോകുന്ന ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ജാക്കറ്റ് നമുക്ക് ലോങ് ജാക്കറ്റ് വേണം. പിന്നെ നമ്മുടെ തലയൊക്കെ നന്നായി കവർ ചെയ്യുന്ന ഹുഡിയൊക്കെ ഉള്ള ടൈപ്പ് ജാക്കറ്റ് വേണം. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ക്യാപ്പൊക്കെ ഇടാം. പിന്നെ ഗ്ലൗസ് നന്നായിട്ട് നല്ല കട്ടിയുള്ള ഗ്ലൗസ് ഇടണം. പിന്നെ ബൂട്ട് നമുക്കൊരു മുട്ട് വരെയുള്ള ഒരു ബൂട്ട് ഇടാം. പിന്നെ നമുക്കിവിടെ സ്നോ പാൻറ്റും കിട്ടും, അതും ഉണ്ടെങ്കിൽ നമുക്ക് അത് ഇടാം. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരെ തണുപ്പുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഏത് വിൻ്റർ സ്റ്റോമിലാണെങ്കിലും നമുക്ക് നടന്ന് തന്നെ പോവാം. എല്ലാവർക്കും കാർ ഉണ്ടാവണമെന്നില്ലല്ലോ നമുക്ക് യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ നടന്നു പോകുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നടന്നു പോവാം. എത്ര സ്നോ സ്റ്റോം ആയാലും നമുക്ക് നല്ല ഈസി ആയിട്ട് നടന്നു പോവാം. പിന്നെ ഈ സ്നോ സ്റ്റോമിൽ നന്നായിട്ട് ഈ കാറ്റ് വരുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് സ്നോ വരാം. അപ്പോൾ ഈ മുഖം കവർ ചെയ്യുന്ന ഇത് നമുക്ക് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് ഫുൾ കവർ ചെയ്ത് കണ്ണ് മാത്രം നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള ഒരു ക്യാപ്പ് കിട്ടും, ഫേസ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. ഇപ്പോൾ കാറിൽ തന്നെ യാത്ര ചെയ്യണമെന്നൊന്നുമില്ല. സോ അതാണ് ഒരു ടിപ്പ് ഉള്ളത് നടന്നു പോകുന്ന ആൾക്കാർക്ക്. സോ ഇതെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ.